സൈഡ് നന്നായി മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇന്നൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു സ്നാക്സ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. 3 മുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ടയ്ക്കൊക്കെ മസാല റെഡിയാക്കില്ലേ, അതുപോലത്തെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് ക്രാംസും എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഇതേപോലെ ബ്രെഡ് പരത്തി എടുക്കണം. പരത്തി എടുത്തിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടി. സൈഡൊന്നും കട്ട് ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെ ഇങ്ങനെ പരത്തി എടുത്താൽ മതിയാവും. കുറച്ച് ഡ്രൈ ആയിരിക്കുന്ന ബ്രെഡ് ആണെങ്കിൽ നമ്മളൊന്ന് ആവി കയറ്റിയിട്ട് റെഡിയാക്കിയാൽ മതിയാവും. ഇതിപ്പോൾ ഫ്രഷ് ബ്രെഡ് ആയതുകൊണ്ട് ഇങ്ങനെ പരത്തി എടുക്കാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ എല്ലാം പരത്തി എടുക്കാം. നീങ്ങി പോകുന്നുണ്ടോ? ഇതേപോലെ ഇപ്പോൾ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ മസാലയാണ് വെക്കുന്നത്. ഇതേപോലെ കുറച്ച് മസാല എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തൊരു മുട്ട വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് മുട്ട നമ്മൾ പൊട്ടിച്ച് എടുത്തതാണ്. അത് ഇതേപോലെ അതിൻ്റെ 4 സൈഡിലും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ മടക്കി കൊടുക്കാം. എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ മുട്ടയിൽ മുക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രാംസിൽ ഇതേപോലെ നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. കൈ കൊണ്ട് എടുത്തിട്ടാണ്. ഇപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ട് കിട്ടും കേട്ടോ. ഫ്രൈ പാൻ വെച്ചടിയുണ്ട്, അത് അടുപ്പത്ത് വെച്ചിട്ടല്ലോ. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മതിയോ? മതിയോ? പോരെ? ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മതിയോ? ടൈറ്റ് ആവില്ലേ? ഇതേപോലെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
നന്നായി മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊരു അടിപൊളി സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.